അല്ല. നമ്മൾ ഉത്ബോധനം നടത്തുന്നത് തൗഫഉൽ മുഅ്മിനീൻ, ഈമാനുള്ളവർക്ക് ഉപകരിക്കും എന്ന നിലക്കാണ്. ഈമാനുള്ളവർക്ക് ഉത്ബോധനം ഉപകരിക്കും, വാല് പറഞ്ഞു കൊടുത്താൽ അവർ കേൾക്കും, അവരെ ഉപദേശിച്ചാൽ അവർ സ്വീകരിക്കും. ഈമാനുള്ളവർ, ഈമാനില്ലാത്തവരോട് എന്ത് പറയാനാ? അപ്പൊ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ഉത്ബോധനം നടത്തിയ ഒരു വിഷയം സ്വഭാവം നന്നാക്കലാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതനുസരിച്ച് വർഗീയതയില്ലാതെ, ആരെയും അക്രമിക്കാതെ, ഇങ്ങോട്ട് തെറ്റ് ചെയ്താൽ പോലും അങ്ങോട്ട് നന്മ ചെയ്തുകൊണ്ട്, ഇദ്ഫഇ ബില്ലതീഹി അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കാന്നഹു വലിയുൻ ഹമീം, നിന്റെ കഠിന ശത്രു മിത്രുവായി മാറാൻ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, ചികിത്സ എങ്ങനെയാണ്? ഖുർആൻ പറയുന്നത് ഇങ്ങോട്ട് തെറ്റ് ചെയ്തവൻ, ഇങ്ങോട്ട് തിന്മ ചെയ്തവൻ, അങ്ങോട്ട് നന്മ കൊണ്ട് പ്രതികരിക്കുക. ഇങ്ങോട്ട് തിന്മ ചെയ്തവനോട് അങ്ങോട്ട് നന്മ കൊണ്ട് പ്രതികരിക്കുക. നിന്റെ കഠിന ശത്രു ഉറ്റമിത്രമായേക്കും. സുഹൃത്തുക്കളെ, ഖുർആൻ പഠിപ്പിച്ച ഈ സ്വഭാവം ഇനി ഞാൻ എന്റെ യുവാക്കളോട് പറയട്ടെ, ബാപ്പയും ഉമ്മയും ഒക്കെ ജീവിച്ചിരിപ്പുള്ളവരോട് പറയട്ടെ, ബാപ്പ ഉമ്മ മരിച്ചുപോയവരോടും പറയട്ടെ, നമ്മൾ ഏറ്റവും വലിയ നന്ദി ചെയ്യേണ്ടത് അല്ലാഹുവിനാണല്ലോ. ആ നന്ദി ചെയ്യാൻ പറഞ്ഞ ഉടനെ അല്ലാഹു കൂട്ടിപ്പറഞ്ഞത് ആരെയാണ്? അനിസ്കുറിലീ വലിവാലിദൈ, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം, ബാപ്പ ഉമ്മാക്ക് നന്ദി ചെയ്യണം, ഉപ്പാപ്പ ഉമ്മാമാക്ക് നന്ദി ചെയ്യണം. അതേ സ്വന്തം ബാപ്പയെയും ഉമ്മയെയും ഉപ്പാപ്പയെയും ഉമ്മാമയെയും വളരെ നന്ദി ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അവരോട് പെരുമാറണം. ഒരിക്കലും ഒരു ഉമ്മാന്റെ മനസ്സിൽ മകനെ കുറിച്ചൊരു വിഷമം തോന്നിപ്പോകരുത്, മകളെ കുറിച്ച് വിഷമം തോന്നിപ്പോകരുത്. ബാപ്പാന്റെ മനസ്സിൽ അതാ മകന്റെ അല്ലെങ്കിൽ മകന്റെ മകന്റെ ആരുടെയും പെരുമാറ്റത്തിൽ ഒരു വിഷമം തോന്നിപ്പോകരുത്. അതേ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടില്ലേ, വലാത്ത കുല്ലഹുമാ ഉഫിൻ, അവരെ മനസ്സിന് ക്ലേശമുണ്ടാക്കുന്ന ഒരക്ഷരം പോലും സംസാരിച്ചു പോകരുത്. അതേ വലാത്തൻ ഹറുമാ, എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെച്ച ചെറുപ്പക്കാരെ, ആ ഹബീബായ നബി തങ്ങൾ ഖുർആനോട് നമുക്ക് സ്വഭാവം പഠിപ്പിക്കുകയാണ്. ഒരിക്കലും ഉമ്മാനോട് ഗൗരവത്തിൽ സംസാരിക്കരുത്, ബാപ്പയോട് ഗൗരവത്തിൽ സംസാരിക്കരുത്. ഒരിക്കലും തന്നെ ഗൗരവത്തോടെ ബാപ്പ ഉമ്മമാരോട് ഒരു വാക്ക് പറഞ്ഞു പോകരുത്. واخفض لهما جناح الذل من الرحمة അങ്ങേറ്റത് കാരുണ്യത്തോടുകൂടി താഴ്മയോടുകൂടി അല്ലാതെ ബാപ്പയോട് സംസാരിക്കരുത്, താഴ്മയോടുകൂടി അല്ലാതെ ഉമ്മാനോട് സംസാരിക്കരുത്. ചില ചെറുപ്പക്കാരില്ലേ, നിങ്ങളല്ലേ ഇന്നാൾ അങ്ങനെ പറഞ്ഞേ, നിങ്ങളല്ലേ അടപ്പുണ്ടാന്ന് പറഞ്ഞേ, ഇങ്ങനൊക്കെ ബാപ്പാനോട് ഉമ്മാനോട് പറയാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും പറയാൻ പാടില്ല. ഇനി ബാപ്പ പറഞ്ഞ ബാപ്പാനോട് മറന്നുപോയി അല്ലേ, ഉമ്മാനോട് പറഞ്ഞ ഉമ്മാനോട് മറന്നുപോയി എന്നാൽ പോലും ആ ശൈലി പറയാൻ പാടില്ല. പിന്നെ പറയുമ്പോ വളരെ ലഘുവായി, വളരെ ലളിതമായി, ഉമ്മ ഇന്നാളൊരു ദിവസം അവിടെ പോണോന്ന് എന്നോട് പറഞ്ഞിരുന്നു. നല്ല കുറച്ച് പുഞ്ചിരിച്ചോണ്ടാ പറഞ്ഞത്, ഉമ്മ ഇന്നാളൊരു ദിവസം അവിടെ പോണോന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഉമ്മാനോട് മറന്നു വരുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഉമ്മ പറഞ്ഞോണ്ട് ഞാൻ പോയല്ലേ, ഞാൻ പോയില്ലായിരുന്നു. ഇങ്ങനെയേ പറയാവൂ, നേരെ പറഞ്ഞു നിങ്ങളല്ലേ എന്നാ പോണോ പറഞ്ഞേ, മിണ്ടാൻ പാടില്ല. ഫലാത്തൻഹറുഹുമാ, ആ ശൈലിയെ ഉപയോഗിക്കാൻ പാടില്ല. വളരെ ലാളിത്യത്തോടുകൂടി, വളരെ വിനയത്തോടുകൂടി അല്ലാതെ ബാപ്പ ഉമ്മയോട് സംസാരിച്ചുകൂടാ. അതേപോലെ തന്നെ ബാപ്പയുടെ ജ്യേഷ്ഠൻ, ബാപ്പയുടെ അനുജൻ, ബാപ്പയുടെ പെങ്ങള്, ഉമ്മയുടെ ആങ്ങള, ഉമ്മയുടെ ജ്യേഷ്ഠത്തി, ഉമ്മയുടെ അനുജത്തി,
അങ്ങനെ തുടങ്ങി ഉമ്മബാപ്പമാരുടെ കുടുംബങ്ങളില്ലേ അവരോടും വളരെ താഴ്മയോടുകൂടി അല്ലാതെ സംസാരിക്കരുത്, പെരുമാറരുത്, ആദരവോടുകൂടി അല്ലാതെ നമ്മുടെ സ്വഭാവം പ്രകടമാകരുത്. ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന സ്വഭാവം ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് അഹ്സനുക്കും അഖ്ലാഖാ, നല്ല സ്വഭാവമുള്ളവനായി മാറുന്നത്. ഇതുപോലെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ, അത് പണ്ഡിതനാകട്ടെ അല്ല പാമരനാകട്ടെ, പഠിപ്പിക്കുന്ന ഗുരുനാഥൻ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, പഠിപ്പിക്കുന്നത് കിതാബാകട്ടെ സയൻസാകട്ടെ, പഠിപ്പിക്കുന്ന ഗുരുനാഥനോട് ആദരവോടെ പെരുമാറണം, പ്രായമുള്ളവരോട് ആദരവോടെ പെരുമാറണം. അതുപോലെ നാട്ടിലുള്ള കാരണവന്മാരില്ലേ, പള്ളിക്കമ്മറ്റിയുടെ ഭാരവാഹികൾ, മദ്രസയുടെ ഭാരവാഹികൾ, എന്താണ് ആ വാക്കിന്റെ അർത്ഥം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭാരവാഹികൾ, ഭാരം വഹിക്കുന്നവർ, വെയിറ്റ് താങ്ങുന്നവർ, ഒരു മഹല്ലത്തിന്റെ വെയിറ്റ് താങ്ങുന്നവർ, ആ മഹല്ലത്തിന്റെ വെയിറ്റ് താങ്ങുന്ന പ്രസിഡന്റ്, ആ മഹല്ലത്തിന്റെ വെയിറ്റ് താങ്ങുന്ന ജനറൽ സെക്രട്ടറി, ആ മഹല്ലത്തിന്റെ വെയിറ്റ് താങ്ങുന്ന ഖജാഞ്ചി, അങ്ങനെ തുടങ്ങി ആ മഹല്ലത്തിന്റെ പുരോഗതിക്കും നന്മക്കും വേണ്ടി വെയിറ്റ് താങ്ങിയിട്ട് എങ്ങനെ താങ്ങുന്നു? സുബ്ഹാനല്ലാഹ്, 5 പൈസ ശമ്പളം കിട്ടുന്നില്ല, ആരും 5 പൈസ കൊടുക്കുന്നില്ല, സ്വന്തം കച്ചവടം നിർത്തിയിട്ട്, സ്വന്തം ജോലി മാറ്റി വെച്ച്, കുടുംബത്തിന്റെ പ്രശ്നം മാറ്റി വെച്ചിട്ട്, ഒരു മഹല്ലിന്റെ കാര്യം നല്ല നിലക്ക് കൊണ്ടുപോകാൻ വേണ്ടി, സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ നന്നായി നടത്താൻ വേണ്ടി, പള്ളിയിൽ കൃത്യമായി ഇമാമത്തും ജമാഅത്തും ബാങ്കുമൊക്കെ നടക്കാൻ വേണ്ടി, അതുപോലെ മഹല്ലിലുള്ള മുസ്ലിമീങ്ങളെ നിക്കാഹും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടക്കാൻ വേണ്ടി, മരിച്ച വീട്ടിലുള്ള ഖുർആനോത്തും മരിച്ച മയ്യത്തിന്റെ പേരിലുള്ള ദുആയും ഒക്കെ അതിൻ്റെതായ ചിട്ടയിൽ നടന്നു വരാൻ വേണ്ടി, എല്ലാ വിഷയത്തിൻ്റെയും മസ്ഊലിയത്ത് ഏറ്റെടുത്ത് നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാരവാഹികളില്ലേ, അതിനെ സഹായിക്കുന്ന കാരണവന്മാരില്ലേ, അവരോട് ആദരവ് വേണം, അവരോട് ബഹുമാനം വേണം, അവർക്കും നമ്മൾ അംഗീകാരവും ബഹുമാനവും നൽകണം. നമ്മൾ ചിലപ്പോൾ ചെറുപ്പക്കാരാകുമ്പോൾ എൻ്റെ യുവാക്കളെ എടുത്തുചാട്ടം വന്നു പോകും, എടുത്തുചാട്ടമുണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളിൽ 2 കാര്യമുണ്ട്, അത് അല്ലാഹ് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഒന്നെന്താണ്? നിങ്ങൾ സാവകാശമുള്ള ആളാണ്, അനാത്ത്, നിങ്ങൾ എടുത്തുചാട്ടമില്ല. അതുപോലെ അൽഹിൽമു, സഹനം, സഹനമുണ്ട്, ക്ഷമയുണ്ട്, അത് നല്ല അല്ലാഹു ഇഷ്ടപ്പെടുന്ന വലിയ 2 സ്വഭാവമാണ്. അപ്പൊ നമ്മൾ എടുത്തുചാടുന്നവരാകരുത്, ഏത് വിഷയത്തിലും വളരെ ആഴത്തിൽ ചിന്തിക്കണം, വളരെ ആഴത്തിൽ ചിന്തിക്കണം. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ഒരിക്കലും ഒരു വലിയ കമ്മിറ്റിയുടെ ഭാരവാഹിയായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാൾ, അദ്ദേഹത്തോട് നമ്മള് പണ്ഡിതന്മാര് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, പറഞ്ഞതൊക്കെ അദ്ദേഹം പറഞ്ഞതുപോലെ കൃത്യമായി ചെയ്തു. അങ്ങനെയുള്ള ഒരാളാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ചാടിക്കാൻ വേണ്ടി ചില ചെറുപ്പക്കാർ പ്രവർത്തിച്ചു. പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കരുത്, ഓരോരുത്തർക്കും അൻസിലിന്നാസമനാസിലഹും ശ്രദ്ധിക്കണം. അപ്പൊ പറഞ്ഞപ്പോ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവരെല്ലാവരും കൂടി നമ്മൾ ഇങ്ങോട്ടും അങ്ങനെ ഉപദേശിക്കുന്നവർക്കുള്ള പണിയായിരുന്നു, ഓടിക്കൂടി. ഇപ്പോൾ അതിന്റെ എല്ലാ മുസീബത്തും ഭവിഷ്യത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞു വന്നത് ചെറുപ്പക്കാർ ശരിക്കും ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിക്മത്ത് എന്ന് പറയുന്നത് ഹിക്മത്ത് ആവശ്യമുള്ള വിവരങ്ങൾ ആവശ്യമുള്ള സമയത്ത് ലഭിക്കുക എന്നത് ഇല്ലാ ബിതജ്രിബതി, അത് എക്സ്പീരിയൻസിലൂടെ മാത്രം ലഭിക്കുന്ന കാര്യമാണ്. എക്സ്പീരിയൻസ് നിറഞ്ഞ ചെറുപ്പക്കാർക്ക് ഉണ്ടാവില്ല, അത് വയസ്സുള്ളവർക്കും പ്രായമുള്ളവർക്കും ഉണ്ടാവില്ല. അപ്പൊ പ്രായമുള്ളവരും വലിയവരും പറയുന്നത് ചെറുപ്പക്കാർ ചെവിക്കൊള്ളണം, അതാണ് നല്ല സ്വഭാവം എന്ന് പറയുന്നത്.
അത് നമ്മൾ വളരെ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. എക്സ്പീരിയൻസ് നിബിധങ്ങൾ വെറുതെ പറഞ്ഞതല്ല, സ്വഭാവം പഠിപ്പിച്ചതാ. തജിരിബത്ത് കൊണ്ടല്ലാതെ ഹിക്മത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ മനുഷ്യൻ പെട്ടുപോകാതിരിക്കണമെങ്കിൽ അതിന് തദ്ബീർ വേണം. തദ്ബീർ എന്ന് പറഞ്ഞാൽ പിന്നീട് അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ചിന്തിച്ച് ആദ്യം തന്നെ പ്രവർത്തിക്കാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം നന്നാക്കാൻ വേണ്ടി നൽകിയ ഉപദേശങ്ങളാണ് മിസ്കാത്തിൽ കിതാബുൽ ആദാബ് നോക്കിയാൽ ആ ഹദീസുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ നല്ല സ്വഭാവം എവിടെയും അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുക ഏറ്റവും നല്ല സ്വഭാവമാണ്. അതില്ലാത്തവന്റെ സ്വഭാവം പോയി. ചിലരുണ്ടല്ലോ നല്ല സ്വഭാവം നിസ്കരിക്കൂലെന്നേ ഉള്ളൂ, ഇങ്ങനെ നല്ല സ്വഭാവമാണ് നിസ്കരിക്കൂലെന്നേ ഉള്ളൂ. മുമ്പ് ഒരാൾ പറഞ്ഞിരുന്നു ഒന്നും പറ്റിയിട്ടില്ല തലതെറിച്ചു പോയിന്നേ ഉള്ളൂ. അതുപോലെയാണ് നിസ്കരിക്കാത്തവരെ പോലെ സ്വഭാവം ദോഷമുള്ളവൻ വേറെ ആരാ? കാരണം ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട നേതാവ്, ആദരിക്കപ്പെടുന്ന നേതാവ്, അല്ലാഹു ആദരിച്ച നേതാവ്, വഅഫ്ളലുൽ ഖൽഖി അലിത്ലാഖി നബിയുനാ ഫാമിൽ അനിസീഖാഖി ഫഹാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ദിവസേന അഞ്ചു നേരം സലാത്തിയുല്ലൽ വുജൂബാണ്, അത് നിസ്കാരത്തിലാണ്. ആ നബി തങ്ങളെ അഞ്ചു നേരം വിളിച്ച് സലാം പറയൽ നിർബന്ധമാണ്, അത് നിസ്കാരത്തിലാണ്. അങ്ങനെ അഞ്ചു നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്തിയുല്ലൽ വുജൂബ്. നബി തങ്ങളെ വിളിച്ച് അസ്സലാമു അലൈക അയ്യുഹ നബിയോ, സലാമു അലൈക അയ്യുഹ നബിയോ എന്നെങ്കിലും പറയൽ വുജൂബ്. അങ്ങനെ ലോകത്ത് ആകെ ലോകത്ത് അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ സലാം പറയൽ വുജൂബായ ഒരേ ഒരു നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലെ മിമ്പറിൽ ഖതീബ് കയറിയിട്ട് ജുമാക്ക് സലാം പറയാറുണ്ട്, പക്ഷേ അത് സുന്നത്ത് മാത്രമാണ്, വുജൂബല്ല. സലാം ചൊല്ലിയാൽ മടക്കൽ വുജൂബാകും. അതേസമയത്ത് സലാം ചൊല്ലൽ വുജൂബുള്ള ഒരേ ഒരു നേതാവ്, അത് തന്നെയും നിങ്ങൾ ഓർക്കണം. നിസ്കാരത്തിൽ നമുക്ക് നേരിൽ അലൈക്കും എന്ന് പറയാൻ പറ്റുന്ന അതേ നേതാവ് അസ്സലാമു അലൈക അയ്യുഹ നബിയോ, അതേ നമ്മൾ സാധാരണ നിസ്കാരത്തിന്റെ അവസാനം അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്, പക്ഷേ അതോടെ നിസ്കാരം അങ്ങ് തീർന്നു പോവുകയാണ്. അതേ സമയത്ത് നിസ്കാരത്തിന്റെ ഇടയ്ക്ക് നീ നിങ്ങൾ എന്ന നിലക്കുള്ള സംബോധനങ്ങൾ ഒന്നും ഒരാളോടും പറ്റൂലല്ലോ, പക്ഷെ അത് പറ്റുന്ന ഒരേ ഒരു നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി അസ്സലാമു അലൈക അയ്യുഹ നബിയോ, ഓ നബിയേ അങ്ങേക്ക് സലാം. ഈ സമാധാനത്തിന്റെ സന്ദേശം എല്ലാവരും അർപ്പിക്കേണ്ട നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വുജൂബാണ്, നിർബന്ധമാണ് അഞ്ചു നേരം. ആ അഞ്ചു നേരം കൃത്യമായി ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇനി അവന്റെ സ്വഭാവ ദൂഷ്യം പറയണോ? അല്ലാഹു തആല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാൻ നിർബന്ധമാക്കിയ സമയത്ത് സലാം പറയാത്തവൻ, സലാത്ത് ചൊല്ലാൻ പറഞ്ഞ സമയത്ത് സലാത്ത് ചൊല്ലാത്തവൻ, അവനെക്കാൾ ദുഷിച്ച സ്വഭാവമുള്ളവൻ വേറെയുണ്ടോ? അതുകൊണ്ട് നിസ്കാരം കൃത്യമായി നിർവഹിക്കാത്തവൻ ലോകത്ത് ഏറ്റവും ദുഷിച്ച സ്വഭാവമുള്ളവനാണ്. അവൻ ലോകത്ത് ഏറ്റവും ദുഷിച്ച സ്വഭാവമുള്ളവനാണ്. അക്കൂട്ടത്തിൽ ആരും പെട്ടുപോകല്ലേ? വല്ലവനും അങ്ങനെ നിസ്കാരം ജീവിതത്തിൽ ഖളാഇ പോയവരുണ്ടെങ്കിൽ ഈ മഹത്തായ റബിയുല്ലവല മാസം ആഗതമായി
ഈ സമയത്ത് ബറക്കത്തുള്ള ഈ വെള്ളിയാഴ്ച രാവിലെ നന്നായൊന്ന് പ്രാർത്ഥിക്കൂ റബ്ബേ, നിന്റെ ഹബീബിന്റെ ഹളറത്തിൽ വഫാ മരണത്തിന് ശേഷം എത്തേണ്ടവനാണ് ഞാൻ. ഖബറിൽ വെച്ച് അതാ നേതാവിനെ ചൂണ്ടിക്കാണിച്ച് ഇതാരാണെന്ന് അല്ലാഹു തആല ചോദിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ മറുപടി ശരിക്കും നോക്കി പറയേണ്ടവനാണ് ഞാൻ. പോരാ, മരിക്കുന്ന സമയത്ത് എന്റെ ആത്മാവ് പിടിച്ചുകൊണ്ടു പോകുമ്പോ ഹബീബായ നബി തങ്ങളുടെ ആത്മാവിന്റെ സഹായം ലഭിക്കേണ്ടവനാണ് ഞാൻ. പോരാ, മഹ്ശറിലെത്തിയാലും അവിടുത്തെ ശഫാഅത്ത് കിട്ടേണ്ടവനാണ് ഞാൻ. അവിടുന്ന് അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടേണ്ടവനാണ് ഞാൻ. واستغفر لذنبك وللمؤمنين والمؤمنات ഈമാനുള്ളവരെ ദോഷം പൊറുക്കാൻ തങ്ങൾ പറയണേ എന്ന് ഖുർആൻ തന്നെ റബ്ബ് തന്നെ അതാ നബി തങ്ങളോട് പറയുമ്പോ ഈമാനുള്ള നമ്മൾക്ക് മുഴുവനും ദോഷം പൊറുത്തു കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റക്കമെന്ത് ആവശ്യമല്ലയോ, അനിവാര്യമല്ലയോ, ആ നബി തങ്ങളെ റക്കമെന്ത് കിട്ടേണ്ടവനാണ് ഞാൻ. അങ്ങനത്തെ എന്നോട് അല്ലാഹു തന്നെ അഞ്ചു നേരം സലാം പറയാൻ പറഞ്ഞിട്ട് റസൂലുള്ളാഹിക്ക് സലാം പറയാത്ത ഞാൻ, സലാത്ത് എല്ലാരും പറഞ്ഞിട്ട് കൃത്യമായി സലാത്ത് ചൊല്ലാത്ത ഞാൻ ഏറ്റവും ദുഷിച്ച സ്വഭാവക്കാരനായി പോയി. ഈ റബിയുല്ലവലിൽ നബി തങ്ങളെ സ്നേഹിക്കുന്ന എന്നെ കൃത്യമായി നിസ്കരിക്കുന്നവരാക്കണേ എന്ന് പ്രാർത്ഥിക്കണേ മുഅ്മിനീങ്ങളേ.